ഹായ്, അപ്പോ നമ്മുടെ അടുത്ത വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ നമ്മള് ഈ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെയാണ് ഈ ഫുഡ് പ്രോസസ്സറിൽ നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നത്. നമ്മളിപ്പോ കിച്ചണൊക്കെ തന്നെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ഇത് നല്ലൊരു ഉപകാരമുള്ള ഒരു മെഷീൻ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് ചോപ്പ് ചെയ്യാനും കട്ട് ചെയ്യാനും ഒക്കെ എളുപ്പമാണ്. അതുപോലെ തന്നെ ചപ്പാത്തി മാവ് ഈസി ആയിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നല്ല സോഫ്റ്റ് ആയിരിക്കും, നമുക്ക് കൈ വെച്ചിട്ട് ഒരുപാട് ഇങ്ങനെ കുഴയ്ക്കേണ്ട ആവശ്യമൊന്നും വരില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ അപ്പൊ തന്നെ നമുക്ക് ചപ്പാത്തി ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഇത് കെൻവുഡിന്റെ ആണ് കേട്ടോ ഫുഡ് പ്രോസസ്സർ. അപ്പൊ ഞാൻ കാണിച്ചു തരാം. ഇതിൽ നമുക്ക് കുറെ ബ്ലേഡുകളും അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ നമുക്കിത് വാങ്ങിക്കുമ്പോൾ കിട്ടും. അപ്പൊ ഞാൻ അതൊക്കെ ഒന്ന് ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോ ഇതുപോലെ ബ്ലേഡ് കേട്ടോ, ഇങ്ങനെ രണ്ട് ബ്ലേഡായിട്ട് നമുക്ക് ഇത് വാങ്ങിക്കുമ്പോൾ തന്നെ കിട്ടുന്നതാണ്. ഇത് നമുക്ക് തിന്നായിട്ട് സ്ലൈസ് ചെയ്യാനുള്ളത്, ഇത് നമുക്ക് തിക്കായിട്ട് വെജിറ്റബിളൊക്കെ സ്ലൈസ് ചെയ്യാനുള്ള രണ്ട് ബ്ലേഡുകളാണ്. പിന്നെ അതുപോലെ ഇതുപോലെ രണ്ട് ബ്ലേഡ് നമുക്ക് വേറെ കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് നന്നായിട്ട് ഇപ്പൊ നമ്മള് ചെറുതാക്കിയിട്ടൊക്കെ നുറുക്കാൻ, നമുക്ക് ഇഞ്ചി പച്ചമുളക് കറിവേപ്പിലയൊക്കെ ചെറുതായിട്ട് നമുക്ക് അരിയാനായിട്ടുള്ള നല്ല മൂർച്ചയുണ്ട് കേട്ടോ. ഈ ഇതിന് നല്ല മൂർച്ചയുള്ള ഒരു ബ്ലേഡാണിത്. അങ്ങനെ ഇതാണ് നമ്മളിപ്പോ ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ ഉപയോഗിക്കുന്ന ചപ്പാത്തി ടൂളാണ് ഇത്. ഇത് വെച്ചിട്ടാണ് നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പൊ ഇതാണ് നമുക്കിപ്പോ ആവശ്യമുള്ള സാധനം. അതുപോലെ തന്നെ നമുക്ക് ജ്യൂസ്, സിട്രസ് ഫ്രൂട്ട് ഒക്കെ നമുക്ക് പിഴിഞ്ഞെടുക്കാനായിട്ടുള്ള ഒരു ബ്ലേഡാണിത്. പിന്നെ അതുപോലെ കേക്കൊക്കെ മിക്സ് ചെയ്തെടുക്കാനൊക്കെ നമുക്ക് മിക്സിങ് ചെയ്തെടുക്കാൻ ഉള്ള ബ്ലേഡാണിത്. അപ്പോൾ നമ്മുടെ ഫുഡ് പ്രോസസ്സർ പല പല പാർട്ടുകളായിട്ടാണ് നമുക്ക് ഇതിങ്ങനെ അയച്ചു വെക്കാനൊക്കെ പറ്റും കേട്ടോ. ഇതിന്റെ ബൗളാണ്, ബൗള് ഇതിലാണ് നമ്മുടെ ഡോ മിക്സ് ചെയ്യാം. പിന്നെ ഇതും നമുക്ക് ഇതുപോലെ അയച്ചെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ഡ്രൈവർ ഷിഫ്റ്റ് നമുക്കിത് ഇതിൽ ഫിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ബൗള് ഫിക്സ് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഡോ ചൂള് വെച്ചു കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മെഷീൻ തയ്യാറായി. ഇനി നമുക്കിതിൽ മാവിട്ട് കൊടുത്താൽ മതി. മാവ് എങ്ങനെയാണ് എടുക്കേണ്ടത് അളവുകളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതുപോലെ ഒരു അളവ് കപ്പ് അല്ലെങ്കിൽ ഒരു ബൗളായാലും മതി, അളവ് കപ്പ് വേണമെന്നൊന്നുമില്ല. അപ്പൊ ഞാൻ ഇതിൽ ഒരു രണ്ട് കപ്പ് ആട്ടമാവാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഇതുപോലെ ഞാനൊരു രണ്ട് കപ്പ് ആട്ടമാവ് കണ്ടില്ലേ, ഒരു രണ്ട് കപ്പ് ആട്ടമാവ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാനിപ്പോ നമുക്ക് മാവ് കുഴയ്ക്കാനുള്ള വെള്ളവും ഇപ്പൊ തന്നെ ചേർത്ത് കൊടുക്കണം. അപ്പൊ ഞാനിതിന്റെ ഒരു കപ്പ് വെള്ളമാണ് എടുക്കുന്നത്. അപ്പൊ ഒരു കപ്പ് വെള്ളം മൊത്തത്തിൽ അങ്ങനെ ഒഴിച്ചു കൊടുക്കരുത്. മാവിന്റെ, അതായത് നമ്മൾ ഉപയോഗിക്കുന്ന പൊടിയുടെ വ്യത്യാസം വരും. ചില പൊടിക്ക് ഇപ്പോ രണ്ട് കപ്പിനാണെങ്കിൽ ഒരു കപ്പ് വെള്ളം വേണ്ടി വരില്ല, ഒരു മുക്കാൽ കപ്പോളം വെള്ളമൊക്കെ മതിയാവും. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ട് ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്തിട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഞാൻ നമ്മുടെ മാവെടുത്ത ആ കപ്പില് ഒരു കപ്പ് വെള്ളം ഇളന്ന് എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് മുഴുവൻ ഒഴിക്കേണ്ടതായിട്ട് വരില്ല, ഒരു മുക്കാൽ കപ്പോളമൊക്കെ മതിയാവും. അപ്പൊ നമുക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലിഡ് വെച്ചിട്ട് ക്ലോസ് ചെയ്യാം. ഇനി നമ്മള് വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട് പോകുന്നത് ഇതിലേക്ക് കൂടെയാണ് കേട്ടോ. ഈ ലിഡിന്റെ ഈ ട്യൂബിന് ഈ ട്യൂബിൽ കൂടെയാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പൊ ആദ്യം നമുക്ക് ഓൺ ആക്കാം. അപ്പൊ ഞാൻ ആദ്യം ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണ്, വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. കുറഞ്ഞോന്നൊക്കെ
അറിയാൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെഷീൻ ഒന്ന് ഓഫ് ചെയ്തിട്ട് നമുക്ക് നോക്കാം മാവ് ഇങ്ങനെ ഒന്ന് എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. അപ്പൊ നമുക്ക് നോക്കുമ്പോൾ കുറച്ചും കൂടി വെള്ളം നമുക്ക് വേണം. അപ്പൊ കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പോവാണ്. ഇതായി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഓയിൽ ചേർക്കണം. നമുക്ക് നമ്മൾ ഓയിൽ ചേർത്ത് കൊടുക്കൂടോ. അപ്പോൾ ഓയിൽ നമുക്ക് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഓയിൽ ചേർത്ത് കൊടുത്തു. ഞാൻ തിരിക്കുന്നത് കാണുമോ, തിരിക്കുന്നത്. അപ്പൊ ഞാൻ ഓയിൽ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ആദ്യം അപ്പൊ നമ്മുടെ സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി ഡോ ഇവിടെ തയ്യാറായിട്ടുണ്ട്.